നമസ്കാരം. സ്പീഡ് ന്യൂസ്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച നടൻ മമ്മൂട്ടി, മികച്ച നടി വിൻസി അലൂഷ്യസ്. നാത്താൻ കേസുകൂടെ മികച്ച ജനപ്രിയ ചിത്രം. വഴക്കോട് കാട്ടാനയെ കൊന്ന് കുഴിച്ചുമൂടിയ സംഭവത്തിൽ സൂത്രധാരൻ അയൽവാസിയെന്ന മുഖ്യപ്രതി റോയ് അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. തനിക്ക് നേരിട്ട് പങ്കില്ലെന്നും റോയ്. തൃശൂർ ശക്തൻ സ്റ്റാൻഡിൽ തെരുവുനായ ആക്രമണത്തിൽ 3 പേർക്ക് കടിയേറ്റു. സംഭവത്തെ തുടർന്ന് ശക്തൻ സ്റ്റാൻഡിൽ അലഞ്ഞു തിരിഞ്ഞു നടന്ന തെരുവുനായ്ക്കളെ കോർപ്പറേഷൻ അധികൃതർ പിടികൂടി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ പ്രതിയെ കുന്നംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. ആർത്താറ്റ് സ്വദേശി സഞ്ജുവാണ് അറസ്റ്റിലായത്. തൃശൂർ വടക്കേ ബസ് സ്റ്റാൻഡിന് സമീപം ഓട്ടോറിക്ഷ ബൈക്കിലിടിച്ച് മറിഞ്ഞ് ബൈക്ക് യാത്രികയായ വയോധികയ്ക്ക് ദാരുണാന്ത്യം. ബൈക്കിന്റെ പുറകിലിരുന്ന് യാത്ര ചെയ്തിരുന്ന പെരിങ്ങണ്ടൂർ അറവൂർ കിഴൂ വീട്ടിൽ 81 വയസ്സുള്ള ലീലയാണ് മരിച്ചത്. അപകടത്തിൽ 3 പേർക്ക് പരിക്കേറ്റു. ചാലക്കുടി ആനമല റോഡിൽ കൂടപ്പുഴയിൽ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന ഓട്ടോ ഡ്രൈവർ മരിച്ചു. പരിയാരം കടുങ്ങാട് പുറത്തേക്കാടൻ പരേതനായ പൗലോസിന്റെ മകൻ 43 വയസ്സുള്ള ആൻഡോയാണ് മരിച്ചത്. തപാൽ വകുപ്പിന്റെ കീഴിലുള്ള തൃശൂർ പടിഞ്ഞാറേക്കോട്ട പോസ്റ്റൽ സ്റ്റോഴ്സ് ഡെപ്പോ മാലിന്യ നിക്ഷേപ കേന്ദ്രമായി മാറി. ഓഫീസിന്റെ പരിസരം കാട് കയറി നശിച്ചിട്ടും നടപടിയെടുക്കാതെ അധികൃതർ. തൃശൂർ കൊടുങ്ങല്ലൂർ റോഡിന്റെ പുനർനിർമ്മാണത്തിൽ അശാസ്ത്രീയതയും വെല്ലെപ്പോക്കുമെന്ന ആരോപണം. ഡോക്യുമെന്ററി പ്രക്ഷോഭ പ്രചാരണ യാത്രയുമായി വ്യാപാരികൾ. വാദ്യകലാവിദഗ്ധനും തിരുവമ്പാടി മേളപ്രമാണിയുമായിരുന്ന പല്ലശ്ശന പൊന്നുകുട്ടന്മാരാർ അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിലായിരുന്നു. ചെറുതുരുത്തി കലാമണ്ഡലത്തിന് സമീപം 2 ഇടങ്ങളിലായി മോഷണം. പള്ളം കടാംതുടിയിൽ ഹംസയുടെ ആക്രിക്കട കുത്തിപ്പൊളിച്ച് ചെമ്പ് പിച്ചള സാമഗ്രികൾ കവർന്നു. സമീപത്തെ പ്രമോദിന്റെ ചായക്കടയുടെ പൂട്ട് തകർത്ത് 80,000 രൂപ കവർന്നു. ഇന്റർനെറ്റ് ലഭ്യതക്കുറവ് മൂലം ഓൺലൈൻ പെൻഷൻ മസ്റ്ററിംഗ് നടത്താൻ കഴിയാതെ അധികൃതർ വലയുന്നു. കിടപ്പ് രോഗികൾക്കും പ്രായാധിക്യമുള്ളവർക്കും വീടുകളിലെത്തി മസ്റ്ററിംഗ് നടത്തുന്ന പദ്ധതിയാണ് തകിടം മറിയുന്നത്. പെരുമ്പിലാവ് കണക്ക കോളനിയിൽ ജലസേചന വകുപ്പിന്റെ ജലവിതരണ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നു. പൈപ്പ് പൊട്ടിയതുമൂലം മേഖലയിൽ കുടിവെള്ള വിതരണം തടസ്സപ്പെട്ടു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നിര്യാണത്തിൽ അനുശോചിച്ച് കോൺഗ്രസ് കയ്പമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ചേർന്നു. കയ്പമംഗലം മണ്ഡലം പ്രസിഡന്റ് സി ജെ ജോഷി അധ്യക്ഷനായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ നിര്യാണത്തിൽ അനുശോചിച്ച് കുന്നംകുളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൗനജാഥ നടത്തി. കുന്നംകുളം മണ്ഡലം പ്രസിഡന്റ് ബിജു സി ബേബി, ഡി സി സി സെക്രട്ടറി കെ സി ബാബു തുടങ്ങിയവർ നേതൃത്വം നൽകി. ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി പൈപ്പിടാനായി റോഡരികെ പൊളിച്ച്. അറ്റകുറ്റപ്പണി നടത്താത്തത് വാഹന പാർക്കിംഗിന് തടസ്സമാകുന്നു. പെരുമ്പിള്ളി നഗരിലെ ജലസംഭരണി മുതൽ ചിറക്കൽ സെന്റർ വരെയാണ് പുതുതായി പൈപ്പിട്ടത്. ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തെ തുടർന്ന് കാട്ടാക്കമ്പല് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിറക്കൽ സെന്ററിൽ സർവകക്ഷി അനുശോചന യോഗം സംഘടിപ്പിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം എസ് മണികണ്ഠൻ അധ്യക്ഷനായിരുന്നു. പഴഞ്ഞി ചിറ്റംകുളത്തിൽ മാലിന്യങ്ങൾ നിറയുന്നു. ചിറ്റംപാടത്തിന് സമീപത്തെ പൊതുകുളമാണ് സംരക്ഷണമില്ലാതെ നശിക്കുന്നത്. ഖുർആൻ വാരത്തിന്റെ 5-ാം ദിനം മസ്ജിദ് ഹാദിയിൽ ആചരിച്ചു. മജ്ലിസ് ബുദ്ധാമുൽ അഹമ്മദിയ പ്രസിഡന്റ് സുബൈർ അഹമ്മദിന്റെ അധ്യക്ഷതയിലാണ് ഖുർആൻ വാരം നടന്നത്. തുമ്പൂർമൂഴി കാറ്റിൽ ബ്രീഡിംഗ് ഫാമിൽ വീണ്ടും കാട്ടാന ഇറങ്ങി. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജോലിക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഫാമിന്റെ കമ്പിവേലി തകർത്ത് കാട്ടാനകൾ കാർഷിക വിളകൾ നശിപ്പിച്ചു. ഉമ്മൻചാണ്ടിയുടെ നിര്യാണത്തിൽ അനുശോചിച്ച് വെള്ളിക്കുളങ്ങര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർവമത പ്രാർത്ഥനയും അനുസ്മരണ യോഗവും നടത്തി. മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലൂപ്പറമ്പിൽ അധ്യക്ഷനായിരുന്നു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നിര്യാണത്തിൽ അനുശോചിച്ച് കോൺഗ്രസ് നാട്ടിക ബ്ലോക്ക് കമ്മിറ്റി തൃപ്രയാറിൽ സർവകക്ഷി യോഗം നടത്തി. കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് പി ഐ ഷൌക്കത്തലി അധ്യക്ഷനായിരുന്നു. വെള്ളറക്കാട് വിവേകസാഗരം യു പി സ്കൂളിൽ ചാന്ദ്രദിനം ആഘോഷിച്ചു. പ്രധാന അധ്യാപിക പി ആർ വിജയശ്രീ നേതൃത്വം നൽകി. മണിപ്പൂരിൽ സ്ത്രീകൾക്ക് നേരെ നടന്ന നരനായാട്ടിൽ പ്രതിഷേധിച്ച് കേരള മഹിളാ സംഘം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൃശൂർ നഗരത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. സി പി ഐ ജില്ലാ ആസ്ഥാനത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം സ്വരാജ് റൌണ്ട് ചുറ്റി കോർപ്പറേഷൻ ഓഫീസിന് മുമ്പിൽ സമാപിച്ചു.
മൂന്നാറിൽ നടന്ന നൂച്ചിക്കൻ കരാട്ടെ ഇന്റർനാഷണലിന്റെ ബ്ലാക്ക് ബെൽറ്റ് നിർണയത്തിന്റെ ഭാഗമായുള്ള സർട്ടിഫിക്കറ്റ് സമർപ്പണം ഞായറാഴ്ച വലപ്പാട് നടക്കും. സി സി മുകുന്ദൻ എം എൽ എ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. മണിപ്പൂരിൽ സ്ത്രീകൾക്ക് മനുഷ്യത്വത്തിനുമെതിരെ നടക്കുന്ന ക്രൂരതകൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് അഖിലേന്ത്യ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ മട്ടത്തൂർ മേഖലാ കമ്മിറ്റി പ്രതിഷേധ പ്രകടനം നടത്തി. മട്ടത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വി ബി ഉദ്ഘാടനം ചെയ്തു. എനമക്കൽ സെന്റ് ജോസഫ് ഹൈസ്കൂളിലെ 85 എസ് എസ് എൽ സി ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾ മാതൃവിദ്യാലയത്തിന് സൗണ്ട് സിസ്റ്റം സമ്മാനിച്ചു. യോഗം ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി ഉദ്ഘാടനം ചെയ്തു. അപകടത്തിൽ ഇടതുകാൽ മുട്ടിനു മീതെ മുറിച്ചു മാറ്റി കൃത്രിമ കാൽ ഘടിപ്പിക്കേണ്ടി വന്ന ഭിന്നശേഷിക്കാരന് കൈത്താങ്ങേകി തൃശൂർ ചേംബർ ഓഫ് കൊമേഴ്സ്. മുണ്ടത്തിക്കുട സ്വദേശി കെ കെ നാരായണനാണ് ചേംബർ ഓഫ് കൊമേഴ്സ് സഹായഹസ്തം നൽകിയത്. അനന്തപുരം ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂൾ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന എം ടി വാസുദേവൻ നായർക്ക് നവതി ആശംസാ കാർഡുകൾ അയച്ചു. പ്രധാനാധ്യാപികയുടെ താൽക്കാലിക ചുമതല വഹിക്കുന്ന ജെ സി ആനന്ദപുരം ബ്രാഞ്ച് പോസ്റ്റ് മാസ്റ്റർ പി ആർ സ്മിതയ്ക്ക് ആശംസാ കാർഡുകൾ കൈമാറി. മണിപ്പൂരിൽ കേന്ദ്ര സർക്കാർ ഇടപെട്ട് സമാധാനം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് പ്രധാനമന്ത്രി അടക്കമുള്ളവർക്ക് കത്തോലിക്ക കോൺഗ്രസ് നൽകുന്ന ഭീമ ഹർജി ഗ്ലോബൽ സമിതി ഭാരവാഹികൾക്ക് കൈമാറി. ഗ്ലോബൽ സമിതി വൈസ് പ്രസിഡന്റ് ഡോക്ടർ ജോസ് കുട്ടി ഒഴുകയിൽ, സെക്രട്ടറി ബെന്നി ആന്റണി എന്നിവർ ഭീമ ഹർജി ഏറ്റുവാങ്ങി. ത്രിദിന ദേശീയ ശില്പശാലയ്ക്ക് കലാമണ്ഡലം കുത്തമ്പലത്തിൽ തുടക്കം കുറിച്ചു. ഐ സി സിയുടെ ആഭിമുഖ്യത്തിൽ ലിംഗ സംവേദനക്ഷമതയും സ്ത്രീകൾക്കെതിരായ ശല്യം തടയലും എന്ന വിഷയത്തിലാണ് ശില്പശാല നടന്നത്. കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി പേരാമ്പ്ര സർക്കാർ ആയുർവേദ ആശുപത്രിയിൽ ഔഷധ സേവാ ദിനാചരണവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കൊടകര പഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ ഉദ്ഘാടനം ചെയ്തു. കക്കശ്ശേരി ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് അനശ്വര ക്ലബിന്റെ നേതൃത്വത്തിൽ സ്പെഷ്യൽ യൂണിഫോം വിതരണം ചെയ്തു. എളവള്ളി പഞ്ചായത്ത് ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ പി ജി സുബീദാസ് യൂണിഫോം വിതരണോദ്ഘാടനം നിർവഹിച്ചു. ചാലക്കുടി ടോൾമെൻ ക്ലബിന്റെ കുടുംബസംഗമം തിങ്കളാഴ്ച ചാലക്കുടി വ്യാപാര ഭവൻ ഹാളിൽ നടക്കും. സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്യും. കുടുംബശ്രീ ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പരമ്പരാഗത ആരോഗ്യ ഭക്ഷ്യമേള കളക്ടർ വി ആർ കൃഷ്ണതേജ ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ എ കവിത അധ്യക്ഷയായിരുന്നു. ചാലക്കുടി നഗരസഭയുടെ വികസന അട്ടിമറിക്കെതിരെ എൽ ഡി എഫ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞായർ തിങ്കൾ ദിവസങ്ങളിൽ കാൽനട ജാഥയും പ്രതിഷേധ ധർണയും സംഘടിപ്പിക്കും. കഴിഞ്ഞ എൽ ഡി എഫ് ഭരണസമിതി ആരംഭിച്ച വികസന പദ്ധതികൾ പൂർത്തീകരിക്കാൻ നിലവിലെ യു ഡി എഫ് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് എൽ ഡി എഫ് നേതാക്കൾ. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.